അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ 2+1 ആമ്പ്. ഇത് ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ കടയുടെ ലോഗോ, അതിന് നമ്മുടെ കടയുടെ പേര് അവിടെ അടിച്ചിട്ടുണ്ട്. കടയുടെ ലോഗോ അല്ല, കടയുടെ നെയിമാണ് അടിച്ചിട്ടുള്ളത്. ഡിജിറ്റൽ ഓഡിയോസ്, അതാണ് നമ്മുടെ കടയുടെ പേര്. പിന്നെ ഇത് വരുന്നത് സബിൻ്റെ കൺട്രോളാണ്. നമുക്ക് സബിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യാനുള്ളത് ഇതിലാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ പവർ ബട്ടൺ വരുന്നത്. ഇതിങ്ങനെ പുഷ് അൺലോക്ക് ടൈപ്പാണ്. ഇതാണ് നമ്മുടെ ഓൺ ഓഫ് വരുന്നത്. അതേപോലെ തന്നെ ഇത് നമ്മുടെ ബാസിൻ്റെ കൺട്രോള്, ഇത് ട്രിബിളിൻ്റെ കൺട്രോള്, ഇത് വോളിയം, ഇതെല്ലാത്തിൻ്റെയും മാസ്റ്റർ വോളിയം. അതായത് ഇതിലെല്ലാതും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഈ ചാനലും സബ് അല്ലാതും ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് കുറയ്ക്കണമെങ്കിൽ ഇതിൽ തന്നെ കുറയ്ക്കാം. പിന്നെ ആസ് യൂഷ്വൽ USB നമ്മൾ ഉള്ളിൽ നിന്നാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ USB കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ മെമ്മറി കാർഡ്, ഇത് ഓക്സ്, പിന്നെ ഇത് അതിൻ്റെ കീസ്. പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് ഉണ്ട്. ബ്ലൂടൂത്തുള്ള മോഡൽ തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിലുള്ളത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ ഇതിൽ ഞാൻ വേറെ സ്വിച്ചൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതായത് നമ്മുടെ സെലക്ട് സ്വിച്ച് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ USB-ലേക്കാണ് അതിൻ്റെ ഓക്സ് ഇൻപുട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആ സ്വിച്ചിൻ്റെ ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നിയില്ല. കാരണം കസ്റ്റമർക്കും യൂസ് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ പിന്നെ ആളങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ പാനലും കൂടുതൽ ഭംഗിയും ആ ഒരു സിറ്റുവേഷനിൽ ഒഴിവാക്കി ചെയ്യണമെന്നാണ് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ബാക്ക് സൈഡ് കാണിച്ചു തരാം കേട്ടോ. ബാക്ക് വരുന്നത് ഇതിൽ ഫാന് ഞാൻ ഔട്ടറിലാണ് ചെയ്തിരിക്കുന്നത്. ഫാന് ഞാൻ ഇന്നലല്ല ചെയ്തിരിക്കുന്നത്, ഔട്ടറിലേക്ക് തന്നെ. ഞാൻ എൻ്റെ ഒരു ഇതെല്ലാം ആകുമ്പോൾ ഔട്ടിൽ തന്നെ ചെയ്യാറ്, ഇന്നറിൽ അങ്ങനെ ചെയ്യാറില്ല. ഇനി ഇത് നമ്മുടെ ഓക്സ് കണക്ട് ചെയ്യേണ്ട ഏരിയയാണ്. TV ഓക്സ് ഒക്കെ ഇതിൽ കണക്ട് ചെയ്യാൻ, CD DVD ഒക്കെ ഇതിലാണ് കണക്ട് ചെയ്യേണ്ടത്. പിന്നെ ഇത് ഡമ്മിയാണ്, ഇതിലൊന്നുമില്ല. ഇവിടെയാണ് നമ്മുടെ സബിൻ്റെ കണക്ഷൻ വരുന്നത്. ഇത് ലെഫ്റ്റ് റൈറ്റ്. ഇതിവിടെ ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കിട്ടെ. ഞാനിപ്പോൾ അതിന് മുന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മുടെ AC കോഡ് ഇതിലാണ്. പിന്നെ ഇത് ഫ്യൂസ് ഹോൾഡർ, നമ്മൾ ഇതിൻ്റെ ഫ്യൂസ് കൊടുത്തിട്ടുള്ളത് ഇതിലാണ്. അതായത് പവർ സപ്ലൈയിൽ എന്തെങ്കിലും മിസ്സിങ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതിന് ബോർഡ് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഫ്യൂസ് പോകും. അപ്പോൾ ആംപ്ലിഫയറിന് ചെറിയൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ് ഈ സംഭവം. പിന്നെ AC കോഡ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ AC കോഡ് വരുന്നത്. AC കോഡ് നല്ല ഹെവി ആയിട്ടുള്ള AC കോഡാണ് കേട്ടോ. മറ്റേ സാധാരണ ടൈപ്പല്ല. ഞാൻ കാണിച്ചിട്ടുണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള സാധനമാണ്. ഒനിഡേറെ ബ്രാൻഡൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള AC കോഡാണ്. 2 പിൻ കോഡാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻസൈഡിൽ ഞാൻ എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്നും അതുപോലെ തന്നെ അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ പറയാം. ഞാൻ പിന്നെ കുറച്ച് തിരക്കിലായിരുന്നു, അത് കാരണം വയറിങ്ങൊക്കെ കുറച്ച് മോശമാണ്. ഞാനപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ബോട്ടം ബുഷൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളർ ബോട്ടം ബുഷ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഗോൾഡൻ കളർ 4 ബോട്ടം ബുഷ് വെച്ചിട്ടുണ്ട്. 4 ബോട്ടം ബുഷ് ഉണ്ട് ഇതേ ഫ്രണ്ടിൽ. ആംപ്ലിഫയർ കാണാൻ തന്നെ ഒരു ബ്രാൻഡഡ് ലുക്കുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ആ വോളിയത്തിൻ്റെയും, അതായത് മാസ്റ്റർ വോളിയവും സബിൻ്റെ വോളിയത്തിനുള്ളിൽ നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഞാൻ ഇപ്പോൾ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ലൈറ്റിങ് വരുന്നത്. ഒരു ഗ്രീൻ ലൈറ്റാണ് ഞാൻ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ USB പ്ലേ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഗ്രീൻ ലൈറ്റ്. ഇപ്പോൾ ഈ ലൈറ്റ് എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയുക. അപ്പോൾ ഞാനത് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. വായ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻസൈഡ് വ്യൂ അതുപോലെ എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതിന് മുന്നേ കാണിച്ചു തന്നിരുന്നു ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ബോർഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ ട്രാൻസിസ്റ്റർ ബോർഡാണ്. ഇതാണ് നമ്മുടെ ചാനലിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ സബിൻ്റെ ബോർഡ്, മോസ്ഫെറ്റ് ബോർഡാണ്. ഇത് സ്റ്റീരിയോ ബോർഡും ഇത് ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള സബിൻ്റെ ബോർഡാണ്. അതുപോലെ തന്നെ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമ്മളൊരു 8 ആമ്പിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമറാണ് ഇതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു 8 ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമറാണ്. നമ്മുടെ പർപ്പസിന് ആ ഒരു റേഞ്ച് മതിയാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനത് ആ ഒരു കാൽക്കുലേഷനിലാണ് തീർത്തിട്ടുള്ളത്. പിന്നെ അതിന് ഇത്തിരി കൂടി സപ്പോർട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മളിവിടെ ഒരു 10,000 മൈക്രോഫറാഡ് ഒരു 50 വോൾട്ടുള്ള 4 കപ്പാസിറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ട്രാൻസ്ഫോമറിന് കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ എല്ലാത്തിനും സപ്ലൈക്ക് വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊരു റെഗുലേറ്റർ ഐസികൾ കാണാം നിങ്ങൾക്ക്. അത് എല്ലാത്തിൻ്റെ സപ്ലൈ ആണ്. അതായത് USB-യുടെ
ഈ BT ബോർഡിൻ്റെ അതുപോലെ ഫാനിലേക്കുള്ളതൊക്കെ ഇതുമെന്നാണ് പോണത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു റെഗുലേറ്റർ 3 വെച്ചിട്ട് നമ്മൾ സപ്ലൈ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ പ്രീ ബോർഡ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രീ ബോർഡ് വരുന്നത്. ഇത് സബിൻ്റെ പ്രീ. ഇത് നമ്മുടെ ബാസ്ട്രോൾ ബോർഡാണ്. ഇത് ഫുള്ള് ഞാനിങ്ങനെ റെസിൻ ചെയ്തിട്ടുണ്ട്. റെസിൻ MCയിലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഓൾട്ടർ ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ് ഞാൻ അങ്ങനെ ഹൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഹീറ്റ്സിങ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ സോനോയുടെ ഫാനാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് കൂളിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ കൺട്രോളുകൾ ബാസ് ട്രിബിൾ വോളിയം ഒക്കെ 50K കൺട്രോളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സബും അതേപോലെ തന്നെ മാസ്റ്റർ വോളിയവും 100K ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ഇൻസൈഡിലുള്ള കാര്യങ്ങൾ. പിന്നെ വയറിങ്ങൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത്, വയറിങ്ങൊക്കെ നല്ല കുറച്ച് മോശമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചെക്കിങ് വീഡിയോ നമുക്കിനി ചെക്കിങ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ ആംപ്ലിഫയർ ഞാൻ ക്ലോസ് ചെയ്യാൻ പോകണം. ഇനി നമുക്കിത് വെച്ചിട്ട് ചെക്കിങ് വീഡിയോ എടുത്തിട്ട് കേൾപ്പിച്ചു തരാം ഇതിൻ്റെ ഓഡിയോയുടെ ലെവൽ എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ആംപ്ലിഫയർ റണ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലൊരു നോൺ കോപ്പിറൈറ്റഡ് സോങ് പ്ലേ ചെയ്യാൻ പോകണ്ട. ഇത് നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ്. അപ്പോൾ നല്ലപോലെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചാനലാണ് ചെക്ക് ചെയ്യണത്. അതിൻ്റെ സബ്ബിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓഡിയോ പ്ലേ ചെയ്യാം കേട്ടോ.